കഴിഞ്ഞ ദിവസം ഉച്ചയോടെയുണ്ടായ കനത്ത മഴയിലും കാറ്റിലും കിഴക്കൻ മേഖലയിൽ വ്യാപകമായ നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അഞ്ചൽ ഏരൂരിൽ ഏക്കർ കണക്കിന് കൃഷിവിളകൾ നശിച്ചു. ഐരനെല്ലൂർ വടക്കിനേറ്റയിലാണ് കൂടുതലായും കാറ്റ് നാശം വിതച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് വാഴകൾ കാറ്റിൽ നിലം പതിച്ചു. നശിച്ചവയിലേറെയും കുലച്ചതും വിളവെടുപ്പിന് പാകമായവയുമാണ്. വാഴ കൂടാതെ മരിച്ചീനി, പാവൽ, പടവലം, ചേന തുടങ്ങിയ കൃഷികളും നശിച്ചിട്ടുണ്ട്. കോവിഡ്-19 പിന്നാലെ കാറ്റിലും മഴയിലും ഉണ്ടായ കനത്ത നഷ്ടം കർഷകരെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കപ്പെടുന്നത്. ഐരനെല്ലൂരിൽ ഇന്നുണ്ടായ ശക്തമായ വേനൽ മഴയിലും കാറ്റിലും നിരവധി കർഷകരുടെ കൃഷികൾക്ക് വ്യാപകമായ നാശനഷ്ടം ഉണ്ടായിരിക്കുകയാണ്. വാഴക്കൃഷിയും മരച്ചീനി, പച്ചക്കറികളടക്കം കൃഷി ചെയ്തിരുന്ന ഏതാണ്ട് 20ഓളം കർഷകർക്ക്, അതിൽ തന്നെ യോഹന്നാൻ, ശമുവേൽ, തുളസീധരൻ, രാജൻ തുടങ്ങി അത്തരത്തിൽ നിരവധി കർഷകർക്കാണ് കൃഷിനാശം വ്യാപകമായി ഉണ്ടായിരിക്കുന്നത്. ഇവരുടെ 1500ഓളം വാഴകൾ, ഈ 20 കർഷകർക്കായി 1500ഓളം വാഴകൾക്കാണ് നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. മരച്ചീനി കർഷകർക്കും ഇത്തരത്തിലുള്ള നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പച്ചക്കറി കൃഷി ചെയ്തിരുന്ന ആളുകൾക്ക് വളരെ വ്യാപകമായ തരത്തിലാണ് നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. ഈ വേനൽമഴയിൽ ഇത്തരത്തിലുണ്ടായ നഷ്ടം നികത്തുന്നതിന് അടിയന്തരമായ നടപടികൾ കൃഷി വകുപ്പിൻ്റെയും ബന്ധപ്പെട്ട അധികാരികളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ്. നഷ്ടം ശ്രദ്ധയിൽപ്പെട്ടതായും ഉടൻ തന്നെ സ്ഥലങ്ങൾ സന്ദർശിച്ച നാശനഷ്ടങ്ങൾ വിലയിരുത്തി സർക്കാരിന് റിപ്പോർട്ട് നൽകുമെന്നും റവന്യൂ കൃഷി വകുപ്പ് അധികൃതർ അറിയിച്ചു. കനത്ത മഴയിൽ കുളത്തൂപ്പുഴയിൽ വീട് തകർന്നു. സാംനഗർ ഈട്ടിവിള വീട്ടിൽ വേണുനാഥൻ പിള്ള, പുഷ്പകല ദമ്പതികളുടെ വീടാണ് പൂർണ്ണമായും ഇടിഞ്ഞത്. 2 ദിവസം മുമ്പുണ്ടായ മഴയിലും കാറ്റിലും വീടിന്റെ ഒരു ഭാഗം തകർന്നിരുന്നു. ഇതോടെ ഇവർ സമീപത്തെ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുകയും വീട്ടുപകരണങ്ങളടക്കം മാറ്റുകയും ചെയ്തതിനാൽ അപകടം ഒഴിവായി. ഇടിഞ്ഞിരിക്കുമായിരുന്നു, ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങളങ്ങനെ ഇടിഞ്ഞു വീണപ്പോഴത്തേന് സാധനമൊക്കെ പറക്കി മാറ്റി വേറെ വീട്ടിലോട്ട് പറക്കി മാറ്റിയിട്ടപ്പം 2 ദിവസമായിട്ട് 2 പ്രാവശ്യം ഇടിഞ്ഞു വീണ്. ഇന്നലെ രാത്രി പരിപൂർണമായി ഇടിഞ്ഞു വീണ്. ഞങ്ങൾക്ക് വേറെ ഒരു വഴിയില്ല. ഞാൻ അസുഖക്കാരനാണ്, എനിക്ക് ജോലിക്ക് ഒന്നും പോകാൻ പറ്റത്തില്ല. പെണ്ണുമുള്ള അസുഖക്കാരിയാണ്. വേറെ യാതൊരു നിർവാഹമല്ല വീട് കിടക്കാനായിട്ട്. പിന്നെ സർക്കാർ എന്തെങ്കിലും ഇതിൽ എനിക്കൊരു വീട് ശരിയാക്കി തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ, അഞ്ചൽ.